നമസ്കാരം. കേരളത്തിൽ മഴയൊക്കെ തുടങ്ങി, റോഡിലും നിറയെ വെള്ളമാണ്. ഈ കാറിൽ യാത്ര ചെയ്യുന്ന ആളുകളോട് ഒരു പ്രത്യേക അഭ്യർത്ഥനയുണ്ട്. ഈ റോഡിൽ ബസ് നോക്കി നിൽക്കുന്ന സാധാരണപ്പെട്ട ആളുകൾ അവരുടെ നിവൃത്തികേട് കൊണ്ടാണ് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത്. കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ അവരും കാറ് മേടിച്ച് പോയതിനെ വരുന്നു. നിങ്ങൾ ഈ അറിഞ്ഞു കയറി സ്പീഡിൽ പോകുമ്പോൾ ഒരു വെള്ളക്കെട്ടിൻ്റെ സൈഡിൽ നിൽക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ ഒന്ന് ബ്രേക്ക് ചവിട്ടി അവരുടെ ദേഹത്തേക്ക് വെള്ളം തെറിക്കാതെ പോയാൽ വളരെ നല്ലതാണ്. കാരണം നിങ്ങളെപ്പോലെ തന്നെ അവരും ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ പോവുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടൊരു കാര്യം, ഒരു സ്ത്രീ നടന്നു വരികയാണ്. ഒരു വണ്ടി അതിവേഗത്തിൽ പോവുകയാണ്. എൻ്റെ മുന്നിൽ പോകുന്നൊരു വണ്ടിയാണ്. കുറച്ച് വെള്ളക്കെട്ടുകളുണ്ട്. ഈ സ്ത്രീ വന്നത് അയാൾക്ക് വേണമെങ്കിൽ ബ്രേക്ക് ചവിട്ടാമായിരുന്നു, പക്ഷേ അയാൾ ബ്രേക്ക് ചവിട്ടിയില്ല. ആ സ്ത്രീയുടെ ദേഹം മുഴുവനും വെള്ളം അടിച്ച് തെറിപ്പിച്ച് അയാൾ പോയി. ആ സ്ത്രീയുടെ ദേഹം മുഴുവനും വെള്ളമായി. റോഡിൽ കിടക്കുന്ന ചള്ളയായ വെള്ളമാണ്. ആ സ്ത്രീ ഒരു പക്ഷേ ജോലിക്ക് പോകുന്ന സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോകുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, ദോഷമാണ് ചെയ്യുന്നത്.